हलो अस्सलाम वालेकुम नम्मुडे चानलिले पुतियोरु वीडियोयिलेक्क एल्लावर्क्कुम स्वागतम അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് ട്ടോ ഞാനല്ല കുക്ക് ചെയ്തത് ഇന്റെ നാത്തൂനാണ് നാത്തു കുക്ക് ചെയ്തിട്ട് വീഡിയോ ഇട്ട് തന്നാ ട്ടോ നാത്തു മിനിയാനാണ് പോയത് മിനിയാന്ന് വരെ ഇവിടെണ്ടേനി മിനിയാനാണ് പോയത് ട്ടോ അപ്പോൾ നാത്തു ഉണ്ടാക്കിയ തക്കാളി കറിയാണ് ഓക്കേ തക്കാളി കറി ഒന്ന് കണ്ടു നോക്കാം ഹലോ അസ്സലാമു അലൈക്കും ഇന്ന് നമ്മൾക്ക് ഒരു ചെറിയൊരു തക്കാളി കറി ഉണ്ടാക്കാം ട്ടോ നല്ല അടിപൊളി തക്കാളി കറിയാണ് അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ് ഒരു തക്കാളി ഉണ്ട് തക്കാളി അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി ട്ടോ ഒരു തക്കാളിയാണ് പിന്നെ കുറച്ച് വെളുത്തുള്ളി ലേശം കറിവേപ്പില ഒരു കഷ്ണം ശർക്കര ഉണ്ട് മഞ്ഞൾപ്പൊടി ഉണ്ട് മുളകുപൊടിയാണ് മഞ്ഞൾപ്പൊടി കുറച്ച് പുളി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ലേശം ഉലുവ ഇത്രയും ഉലുവ ഒന്നും വേണ്ട കുറച്ച് മതി മുളകുപൊടി കാശ്മീരി എടുക്കാട്ടോ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാ മുളകുപൊടി എടുത്തത് ഇത് നമുക്ക് വല്യുള്ളിയും വെച്ചിട്ട് ചെയ്യാട്ടോ ഞാൻ ചെറിയുള്ളി വെച്ച് ചെയ്താലും നല്ല അടിപൊളി ടേസ്റ്റാണ് അതുകൊണ്ടാണ് ചെറിയുള്ളി എടുത്തത് രണ്ട് ഉള്ളിയും വെച്ചിട്ട് ചെയ്യാം അതിന് എനിക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം ഈ കറി നമുക്ക് 2 ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാട്ടോ നല്ല അടിപൊളി കറിയാണ് എണ്ണ ചൂടായിട്ട് ഇനി നമുക്കിതിക്ക് ഇത്രയും ഉലുവ ഇട്ടാൽ മതി കേട്ടോ ആ ഉലുവ ശരിക്ക് നല്ലോണം പൊട്ടുന്നതിന് മുന്നേ നല്ല പൊട്ടി വരേണ്ട ആവശ്യമില്ല രണ്ടിൻ്റെ കറിയൊക്കെ ഇട്ട് കൊടുക്കാം അത് പൊട്ടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഉള്ളിയൂര ആഡ് ചെയ്യാം ഇത് നല്ലോണം ബ്രൗൺ കളറാകുന്ന വരെ അയച്ചു കൊടുക്കാം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യാം വെളുത്തുള്ളി ഒരുപാടുണ്ടായാലും ചീരുള്ളി കൂടുതലുണ്ടായാലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക് അപ്പോൾ ഇത് ഏകദേശമൊക്കെ ബ്രൗൺ കളറായി വരുന്നുണ്ട് അപ്പോൾ നല്ലോണം ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കുറച്ച് തക്കാളിയും കൂടെ ആഡ് ചെയ്യുക അതായത് ഇതുപോലെ നല്ലോണം ബ്രൗൺ കളറായി വരുന്ന കേട്ടോ അപ്പോൾ തക്കാളി ഇട്ടിട്ട് നല്ലോണം തക്കാളി വെന്ത് വരട്ടെ എന്നിട്ട് നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം നമ്മൾക്കിതിൽ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കട്ടോ ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത് നല്ല എരിവൊക്കെ വേണ്ടവർക്ക് അതിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യാം അര ടീസ്പൂൺ വാങ്ങി പിന്നെ ഇതാ കുറച്ച് പുളി ഇട്ടുണ്ട് ആ പുളിവെള്ളം കൂടെ നമുക്കിതിൽ ഒഴിച്ചു നമ്മൾ ഉപ്പ് ഇതിൽ തീരെ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ ഉള്ളി വഴറ്റിയപ്പോൾ അപ്പോൾ കുറച്ച് ഒരു സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം ആ പുളിൻ്റെ ഇതിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം വെള്ളം കൂടി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല അത് വറ്റിച്ചെടുക്കാനുള്ളതാണ് അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് ഇതിൽ അലിയിച്ചിട്ടെടുക്കാം അതായത് ഇത്ര വെള്ളമുണ്ട് ഇത്ര വെള്ളം ഒഴിച്ചിന് ഞാനത് ഈ വെള്ളം ഇനി നമുക്ക് നല്ലോണം വറ്റിച്ചെടുക്കാം ആ വറ്റിച്ചെടുക്കുന്നതിന് മുന്നേ ഒരു കഷ്ണം ശർക്കര ഇതിലിട്ട് കൊടുക്കുക ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം ഇതൊന്ന് വെള്ളം വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം അപ്പോൾ ഇതാ നമ്മളെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ നല്ലോണം കുറുകി ഇതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് പാകത്തിനായി വന്നു പിന്നെ ഈ ഒരു ചെറിയൊരു ബ്ലാക്ക് കളറായിട്ട് തോന്നുന്നത് ഇതിൻ്റെ പുളി നല്ല കറുത്ത പുളിയായിരുന്നു പിന്നെ മുളക് പൊടി കാശ്മീരി അല്ലാത്തതുകൊണ്ടാണ് ഈ കളർ വന്നത് നല്ല കാശ്മീരി മുളക് പൊടി എടുത്താൽ നല്ല സോപ്പ് കളറിൽ ആണ് വരിക
ഇത് ബിരിയാണിന്റെ കൂടേ നെയ്ച്ചോറിന്റെ കൂടൊക്കെ അച്ചാറായിട്ട് ഉപയോഗിക്കും ചെയ്യാം അത്ര നല്ല ടേസ്റ്റുള്ള കറിയാണ് അപ്പോൾ ഇതാട്ടോ നമ്മളെ തക്കാളി കറി ഇവിടെ നല്ലോണം റെഡിയായി വന്നാണ് അപ്പോൾ എല്ലാവരും കറിയൊക്കെ കണ്ടില്ലേ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ള ഒരു കറിയാണ് അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും നാത്തും അവിടെ ഉണ്ടാക്കി എങ്ങനെ എനിക്ക് ടേസ്റ്റ് അറിയാൻ കഴിഞ്ഞെന്നൊക്കെ പക്ഷേ നാത്തും പോണ മുന്നേ ഇവിടെ നിന്ന് ഒന്ന് ഉണ്ടാക്കി തന്നിനി ഞങ്ങൾക്കൊന്ന് ടേസ്റ്റ് അറിയാൻ കേട്ടോ എന്നിട്ട് പിന്നെ അവിടെ പോയി ഉണ്ടാക്കി വീഡിയോ എടുത്ത് വിട്ടെന്നാണ് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത് നമുക്ക് നാത്തും പറഞ്ഞ പോലെ താത്ത പറഞ്ഞ പോലെ ബിരിയാണീൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിക്കുക കേട്ടോ അച്ചാറായിട്ട് ഉപയോഗിക്കാം പിന്നെ കൂടാതെ നമ്മളെ ചോറുക്ക് കറിയായിട്ട് യൂസ് ചെയ്യാം ഓക്കെ അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും